ഹായ്, അസ്സാം വലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ റെസിപ്പിയാണ്, രസത്തിൻ്റെ. അപ്പോൾ അത് എങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി, കുറച്ച് വലുതാണ് കേട്ടോ, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 1 ടീസ്പൂൺ നല്ല ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. പിന്നെ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള കുറച്ച് പുളി, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കാം. പച്ചവെള്ളം ഒഴിച്ചാലും മതി, പെട്ടെന്ന് അത് കുതിരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഫ്ലെയിം ഓൺ ചെയ്ത് ചട്ടി അടുപ്പിൽ വെച്ച് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം ചൂടാകുമ്പോൾ. അപ്പോഴേക്കും ഇതാ 2 തണ്ട് കറിവേപ്പില, ഒരു 3 വറ്റൽമുളക്, ഉണക്കമുളക്, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു 10 ചെറിയ ഉള്ളി കട്ട് ചെയ്തത്, വലിയ ഉള്ളി ആയാലും മതി, ഒരു പകുതി, പിന്നെ ഒരു തക്കാളി, കുരുമുളക് ഒരു 3 ടീസ്പൂൺ ഉണ്ട്, കുരുമുളക് ചതച്ചെടുത്താലും മതി. പിന്നെ കായപ്പൊടി 1/2 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, ഇത്രയും വേണം. എണ്ണ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ ബാക്കിയുള്ളത് ഇടാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഉള്ളി അരിഞ്ഞു വെച്ചത് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. വാടി വരുമ്പോൾ ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഏകദേശം വാടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അരച്ച് വെച്ച വെളുത്തുള്ളി, നല്ല ജീരകം, ഇഞ്ചി ഇതെല്ലാം ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് വാടി വരുമ്പോൾ വാടിയിട്ടുണ്ട്. വാടി വരുമ്പോൾ അതിലേക്ക് ബാക്കിയുള്ളത് ഇതിട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി ഇപ്പോൾ നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ച 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കായപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇല്ലാത്തവർ കുരുമുളക് നമ്മളിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചില്ല, അതിൻ്റെ കൂട്ടത്തിൽ ചതച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ചത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് പുളിക്കനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2-3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് പുളി നോക്കിയിട്ട് അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഉപ്പ് കുറച്ചിട്ടിട്ടുണ്ട്. ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. രസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മൂടി വെക്കാം കുറച്ച് സമയം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊന്നും പോവാതിരിക്കാൻ ഒരു 2 മിനിറ്റ് മൂടി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. മൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയായ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.